रामाय रामभद्राय रामचंद्राय वेधसे रघुनाथाय नाथाय सीताय पतये नमः। अयोध्या कांडम राम सीता तत्व रामने चिंतिच्चुं दुखियाय गारुमे कोमलगात्रियां जानकी मूलवुं तत्वमायुल्लदुं चोल्लुन्नदुंडु ज्ञान चित्तं तेलिन्यु केटीडुविने वरुं रामनागुन्नदु साक्षाल महाविष्णु तामर साक्षनामादि नारायणन लक्ष्मणनाय धनंदन जनगज लक्ष्मी भगवती लोकमाया पर माया गुणंगले तानवलंबिच्चु काय भेदं धरिक्कुन्निदात्मा परन രാജസമായ ഗുണത്തോടു കൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചും സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ടും നിത്യവും രക്ഷിച്ചു കൊള്ളും അതീശ്വരനാദ്യനജൻ പരമാത്മാവു സാദരം രുദ്രവേഷത്താൽ തമോഗുണ യുക്തനായ ദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും വൈവസ്വതമനു ഭക്തിപ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേധാവിനാക്കി കൊടുത്ത ധീരാഘവൻ പാഥോനിധി മഥനേ പണ്ടുമന്നരം പാതാളലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠുരമായൊരു ഓർമാകൃതി പൂണ്ടും പൃഷ്ടേ ഗിരീന്ദ്രം ധരിച്ച ധീരാഘവൻ ദുഷ്ടനായൊരു ഹിരണ്യാക്ഷനെ കൊന്നും ദൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപൂരുഷനാകുമീ രാഘവൻ നിർഹ്രാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചുകൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കൊണ്ടും ഘോരനായോരു ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മീപരനിവൻ പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർത്ഥിച്ചു സാദരമർച്ചിക്ക കാരണം എത്രയും കാരുണ്യമോടവൾ തന്നുടെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്നതി ഭക്തനായോരു മഹാബലിയോടു ചെന്നർത്ഥിച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയനം ത്രിവിക്രമനോമിവൻ ധാത്രീ സുരാദേശികളായി ജനിച്ചൊരു ധാത്രീപതി കുലനാശം വരുത്തുവാൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രീവരനായ രാഘവനാമിവൻ ധാത്രിയിലിപ്പോൾ ദശരഥപുത്രനായി ധാത്രീ സുതാവരനായി പിറന്നീടിനാൻ രാത്രിഞ്ചരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രിഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ ആദ്യനജൻ പരമാത്മാ പരാപരൻ വേദ്യനല്ലാതെ
வேதாந்த வேத்யன் பரன் நாராயணன் புருஷோத்தமன் அவ்யயன் காரணமானுஷன் ராமன் மனோகரன் ராவண நிகிரகார்த்தம் விபினத்தினும் தேவஹிதார்த்தம் கமிக்குன்னதின்னவன் காரணம் அந்தரையெல்லாம் கைகேயிரெல்லாரும் பிரமிக்காய்க ராஜாவுமல்லல்லோ விஷ்ணு பகவான் ஜெகன்மயன் மாதவன் விஷ்ணு மகாமாயாதேவி ஜனகஜா சிருஷ்டிஸ்திதிலயகாரிணி தன்னொடும் புஷ்டப்பிரமோதம் புறப்பட்டதின்னிப்போ இன்னல நாரதன் வந்து சொன்னான் அவன் தன்னோடு ராகவன் தானும் அருள் செய்து நக்தஞ்சரான்வய நிகிரகத்தின்னு ஞான் வியக்தம் வனத்தினு நாளை புறப்படும் என்னது மூலம் கமிக்கும் ராகவன் இன்னும் விஷாதம் களவினெல்லாவரும் ராமன சிந்திச்சு துக்கியாய்காருமே ராமராமேதி ஜபிப்பனெல்லாவரும் நித்யவும் ராமராமேதி ஜமிக்கும் நம் மர்த்தியனு மிருத்யுபயாதிகளொன்னுமே சித்திக்கையில்லதே அல்ல கைவல்யவும் சித்திக்குமே வருமென்னது நிர்ணயம் துக்க சௌக்கியாதி விகல்பங்களில்லாத நிஷ்களன் நிர்கணனாத்மாரகூத்தமன் நியூனாதிரேகவிஹீனன் நிரஞ்சனானந்த பூர்ணனந்தனாகுலன் அங்கனையுள்ள பகவல் சொரூபத்திலெங்கனே துக்காதி சம்பவிச்சீடுன்னு பக்தஜனானாம் பஜனார்த்தமாய் வந்து பக்தப்பிரியன் பிறந்தீடினான் பூதலே பங்கிரதாபீஷ்டசித்தியர்த்தமாய் வந்து பங்கிகண்டன் தன்னே கொன்னு ஜகத்ரயம் பாலிப்பதினாய் அவதரிச்சீடினான் பாலிசன்மாரே மனுஷ்யனாயீஸ்வரன் ராம விஷயமீ வண்ணம் அருள் செய்து வாமதேவன் விரமிச்சோரந்தரம் வாமதேவ வஜனாமிரதம் சேவிச்சு ராமனே நாராயணனென்னறிஞ்சுடன் பௌரஜனம் பரமானந்தமாயோரு வாராநிதியில் முழுகினாரேவரும் ராமசீதா ரகசியம் முஹுரீதிருஷமாமோதபூர்வகம் தியானிப்பவர்க்கெல்லாம் ராமதேவங்கர் உறச்சொரு பக்தியோ மாமய நாசவும் சித்திக்குமேவனும் கோபனீயம் ரகசியம் பரமீதிருஷம் பரமவிநாசனம் சொன்னதின் காரணம் ராமப்பிரியன்மார் அவன்மாரென்னோர்த்து ஞான் ராமதத்துவம் பரமோபதேசம் செய்து தாபவும் தீர்ந்தது பௌரஜனங்கள்க்கும் தாபச சிரேஷ்டனும் மோதாலெழுந்தள்ளி ராகவன் தாதகேகம் பிரவேசிச்சுடன் வியாகுலஹீனம் வணங்கியதருள் செய்து கைகேயாகிய மாதாவு தன்னொடும் சோகம் களஞ்சாலும் அம்மே மனசிதே சௌமித்ரியும் ஜனகாத்மஜையும் ஞானும் சௌக்கியார்ந்தமார்ந்து சௌமுக்கியமார்ந்து ஓவானாய் புறப்பெட்டு கேதமகளை களஞ்சினி ஞங்களே தாதனாஜாபிக்க வேண்டது வைகாதே இஷ்டவாக்கியம் கேட்டு கைகேயி சாதரம் பெட்டன் எழுந்தேற்றிருந்து சசம்பிரமம் ஸ்ரீராமனும் மைதிலிக்குமனுஜனும் சீரங்கள் வெவ்வேற நல்கினாளம்மையும் வன்யச்சீரங்கள் பரிகிரகிச்சீடினான் புஷ்கரலோஜனானுச்சயாவல்கலம் லக்ஷ்மணன் தானூ முடுத்ததானது நேரம் லக்ஷ்மி பகவதி ஆகிய ஜானகி வல்கலம் கையில் பிடிச்சு கொண்டாகுலால்
പക്ഷമെന്തുള്ളിലെന്നുള്ളതറിവാനായി തൽക്ഷണേ ലജ്ജയ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കിനാളങ്ങനെ ഞാനിതു ഗാഢമുടുക്കുന്നതെന്നുള്ള ചിന്തയ മംഗലദേവതാവല്ലഭൻ രാഘവ ഇംഗിതജ്ഞൻ തത വാങ്ങിപ്പരുഷമാം വൽക്കലം ദിവ്യാംബരോവരി വേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നിയടിനാൻ എന്നതു കണ്ടൂരു രാജതാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കെ വന്നതു ദുഃഖത്താൽ കരയുന്നതു കേട്ടു നിന്നരുളിയിടും വസിഷ്ഠ മഹാമുനി കോപേന ബത്സിച്ചു കൈകേയി തന്നൊടു താപേന ചൊല്ലിനാൻ എന്തിനു തോന്നുവാൻ ദുഷ്ടേ നിശാചരി ദുർവൃത്തമാനസേ കഷ്ടമോർത്തോളം കഠോരശീലേഖലെ രാമൻ വനത്തിനു പോകേണമെന്നല്ലേ താമസശീലേ വരത്തെ വരിച്ചു നീ ജാനകീദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം ഭക്തിയാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനെയോടുകൂടെ പ്രയാണം ചെയ്തിൽ നിർവികാര സർവാഭരണ വിഭൂഷിത ഗാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക കാനന ദുഃഖ നിവാരണാർത്ഥം പതി മാനസവും രമിപ്പിച്ചു സദാകാലം ഭർതൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യ ചരിച്ചിടുകന്നേ വരൂ രാജീവം പ്രയാണായ സത്വരം ഇത്തമുക്താരാമവക്ത്രാംബുജം പാർത്തും പുത്രഹാരാമ സൗമിത്രേ ജനകജേ ഹാരാമ രാമ ത്രിലോകാഭിരാമാംഗഹ ഹാ മമ പ്രാണസമാന മനോഹര ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥൻ ഉൾക്കാം പഴിഞ്ഞു കരയുന്നതു നേരം തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു തേരിൽ കരേറുക സീതേ വിരവിൽ നീ നേരമിനി കളഞ്ഞിടരുതായതുമേ സുന്ദരി വന്നിച്ചു തേരിൽ കരേറിനാളിന്ദിരാവല്ലഭനാകിയ രാമനും മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണുവണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ ബാണചാപാസി തുണീരാദികളെല്ലാം കൈകൊണ്ടുവന്നിച്ചു താനും കരേറിനാൻ ലക്ഷ്മണനപ്പോൾ സുമന്ത്രരുമാകുലാൽ ദുഃഖേന തേർ നടത്തിയിടിനാൻ ഭൂപനും നിൽക്കുന്നു നിൽക്കുന്നു ചൊന്നാൻ രഘുനാഥനും ഗച്ഛഗച്ഛേതി വേഗാരരുൾ ചെയ്തിതു നിശ്ചലമായിതു രോഗവും അന്നേരം രാജീവലോചനൻ ദൂരെ മറഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണിതു ഭൂതലേ ശ്രീവാല വൃദ്ധാവതി പുരവാസികൾ താപം മുഴുത്തു വിലവിന്നാലെ പ്രതിഷ്ഠപ്രഭോ രാമദയാനിധേ ദൃഷ്ടിക്കമൃതമായോരു തിരുമേനി കാണായിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു പ്രാണനോ പോയിതല്ലോ വിധി ദൈവമേ ഇത്തരം ചൊല്ലി പ്രലപിച്ചു സർവതം സത്വരം തേരിൻ പിറകെ നടകൊണ്ടാർ മന്നുവൻ താനും ചിരം പ്രലപിച്ചത് ചൊന്നാൻ പരിചാരകന്മാരോടാകുലാൽ എന്നെയുമെടുത്തിനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃഗേഹത്തിങ്കലാക്കുവിൻ രാമനെ വേറിട്ട് ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുകുന്നതില്ലെന്നു നിർണയം എന്തതു കേട്ടൊരു രാജ്യവൃത്യങ്ങളും മന്ദിരത്തിങ്കലാക്കിയിടിനാരന്നേരം വന്നൊരു ദുഃഖേന മോഹിച്ചു വീണിതു പിന്നെ ഉണർന്നു കരഞ്ഞു തുടങ്ങിനാൻ ഖിന്നനായി മേവുന്ന കൗസല്യതന്നോടും ശ്രീരാമനും തമസാ നദി തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ
പാനീയ മാത്രം ഉപജീവനം ചെയ്ത ജാനകിയോടും നിരാഹാരനായൊരു വൃക്ഷമൂലേ ശയനം ചെയ്തുറങ്ങിനാൻ ലക്ഷ്മണൻ വില്ലുമമ്പും ദൈച്ചന്തികേ പൗരജനങ്ങളും ചെന്നരികേ പൊക്കു ശ്രീരാമനെ അങ്ങു കൊണ്ടുപോയി കൂടാകിൽ കാനനവാസം നമുക്കുമെന്നേവരും മാനസത്തിങ്കൽ ഉറച്ചു മരുവിനാർ പൗരജനത്തിൻ പരിദേവനം കണ്ടു ശ്രീരാമദേവനുമുള്ളിൽ നിരൂപിച്ചു സൂര്യനുദിച്ചാൽ അയക്കയുമില്ലിവർ കാര്യത്തിനും വരും വിഘ്നമെന്നാലിവർ ഖേദം കലർന്നു തളർന്നുറങ്ങുന്നിതും ബോധമുല്ലിപ്പോൾ ഇനി ഉണരും മുൻപേ പോകനാം ഇപ്പോഴേ കൂട്ടുക തേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും വേഗേന തേരും ഒരു വിച്ചിതന്നേരം രാഘവന്മാരും ജനകതനൂജയും തേരിലേറിയിടിനാരേതുമറിഞ്ഞില്ല പൗരജനങ്ങളന്നേരം സുമന്ത്രരും ചെറ്റയോധ്യാഭിമുഖം ഗമിച്ചിട്ടത തെറ്റെന്നു തെക്കോട്ടു തന്നെ നടകൊണ്ടു ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേനാൾ തങ്ങളുണർന്നു നോക്കും നേരം കണ്ടീലരാമനെയെന്നു കരഞ്ഞതി കുണ്ഠിതന്മാരായി ഉരിപുക്കുമേവിനാർ സീതാസമേതനം രാമന സന്തതം ചേതസ്സി ചിന്തിച്ചു ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടുമിട ചേർന്നു ചിത്തശുദ്ധ്യ വസിച്ചിടിനിയാരേവരും മംഗല ദേവതാവല്ലഭൻ രാഘവനും ഗംഗാതടം പൊക്കു ജാനകി തന്നോടും മംഗലസ്നാനവും ചെയ്തു സഹാനുജം ശൃംഗിവേരാവിദൂരെ മരുവീടിനാൻ ദാശരഥിയും വിദേഹതനൂജയും ശിംശപാമൂലെ സുഖേന വാണിടിനാ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ